ഹലോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഇന്ന് എന്താ പറയുക, ഒരു വീഡിയോ ചെയ്യണത്. നമ്മളുടെ വീഡിയോയിൽ താഴത്തെ അവിടെ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മമ്മയുണ്ട്, അമ്മി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളുടെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നതാണ്, നമ്മൾ കഴിഞ്ഞ വർഷമല്ല നമ്മൾ എല്ലാ വർഷവും മാങ്ങ നല്ലോണം ഉണ്ടാവുന്ന കാലത്ത് എന്ത് ചെയ്യും, അത് പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അത് കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ എല്ലാ വർഷവും ചെയ്യണതാ. അപ്പോൾ അത് വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഇപ്രാവശ്യം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കമൻറ്റിൽ ഇങ്ങനെ വരുന്നുണ്ട്, അന്നിട്ട് വെച്ചില്ലേ ആ അതൊന്ന് കാണിക്കോ എങ്ങനെയുണ്ട് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ്. ആ തന്നെ, അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളതൊന്ന് കാണിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ പറയുക, കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് മാങ്ങയായിരുന്നു, ഒരുപാട് എന്ന് വെച്ചാ മാങ്ങ അങ്ങനെ മാങ്ങയായിരുന്നു കേട്ടോ. ആ മാങ്ങ കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അന്ന് എത്ര കൂട്ടാച്ചാലും അവിടെ എവിടെ എവിടെ ഇങ്ങനെയൊക്കെ കൊടുത്താലും തീരില്ല. ആ തീരില്ല. അപ്പൊ നമ്മൾ അന്ന് നല്ലോണം ഭരണിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം മാങ്ങ നല്ല പോലെ കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ ഇട്ട് വെച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ ഒന്നും ഇപ്രാവശ്യം അങ്ങനത്തെ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം തന്നെ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം അതെ, നമുക്ക് കഴിക്കാനും മാത്രല്ല നാട്ടിൽ എല്ലാരും പറയുന്നുണ്ട് മാങ്ങ നല്ലോണം കുറവാ. ചക്ക കഴിഞ്ഞ് വരുന്നു കേട്ടോ, എന്നാലും ചക്ക പ്രാവശ്യം ഉണ്ടായിരുന്നു, മാങ്ങ പക്ഷെ നല്ലോണം കുറവായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ഇട്ടിട്ടില്ല. അതെ, നമ്മൾക്ക് ദിവസേന മാങ്ങ കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും അങ്ങനെ ഇട്ടിട്ട് വെക്കാനുള്ള മാത്രം അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഉണ്ട്, അപ്പൊ അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എങ്ങനെയാണ് അത് തുറക്കുമ്പോ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഒരു കൊല്ലം, അതെ ഒരു കൊല്ലം മാങ്ങയാണ്. അതെ, ഇത് അമ്മ ശരിക്കും കണ്ടത് ആദ്യായിട്ട് എവിടുന്ന, മനക്കിന്നല്ലേ? ആ അതന്നെ, മനക്കില് നമ്മളുടെ ഇവിടെ അങ്ങനെ അതന്നെ എടുത്തിട്ട് ഓണക്കാലത്തൊക്കെ ആളുകള് ഇത് വെച്ചല്ലോ. എന്താ പറയ പുളിശ്ശേരി, അതെ ഓണക്കാലത്ത് മാങ്ങ ഉണ്ടാവില്ലല്ലോ. ആ അതന്നെ, അങ്ങനെ ഒരു പ്രാവശ്യം അമ്മ അവിടെ പോയ സമയത്ത് അത് കൂട്ടിയപ്പോഴാണ് തോന്നുന്നുണ്ട് ഇതെങ്ങനെ ഈ സമയത്തും ഉണ്ടായത് എന്ന് ചോദിച്ചത്. അപ്പോഴാണ് അവര് പറഞ്ഞുകൊടുത്ത്. ആ അപ്പൊ നമ്മൾ നാലഞ്ച് വർഷത്തൊക്കെ നമ്മൾ എന്താ അറിയോ, വെറുതെ ഉപ്പിട്ട് വെച്ചാൽ ഉപ്പുമാങ്ങയ്ക്ക് തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. അതെ, അപ്പൊ സാധാരണ എല്ലാരും പച്ച അങ്ങനത്തെ മാങ്ങയാണ്, കണ്ണിമാങ്ങയാണ് ഉപ്പിട്ട് വെക്കുള്ളൂ. ഇത് ഇങ്ങനെ കഴിഞ്ഞ വർഷം നമ്മളെ ഉപ്പിട്ട് വെച്ചിട്ട് അതുകൊണ്ടാണ് പുളിശ്ശേരി, മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുക ഓണക്കാലത്ത്. പക്ഷെ മധുരം അങ്ങനെ വെക്കൊന്നുമില്ല, അത് ഉപ്പ് മധുരം മാറും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കി വെക്കാൻ, ഉപ്പുരസാണ്. പക്ഷെ മാങ്ങയ്ക്ക് ഒരു കേടും പറ്റിയില്ല. അതെ, അത് മാത്രം കൂട്ടിയിട്ട് ഉണ്ണയിക്കുന്ന ആൾക്കാരെ എല്ലാവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. മാങ്ങപ്പുളിശ്ശേരി ചക്ക അവിടെ ഇരിക്കണേ, ചക്കടെ ഒക്കെ കഴിഞ്ഞു തുടങ്ങി ഇപ്രാവശ്യം. അമ്മമ്മക്ക് മാങ്ങക്കൂട്ട, അമ്മമ്മക്ക് മാങ്ങക്കൂട്ട മാത്രമേ വേണ്ടൂ കേട്ടോ, വേറെ ഒരു കൂട്ടാൻ ആവശ്യമല്ല. അതുകൊണ്ട് മാത്രല്ല അമ്മമ്മക്ക് ആ മാങ്ങക്കൂട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്രയും കാലം ഉണ്ടായിരുന്നു മാങ്ങക്കൂട്ടൻ, ഇപ്പൊ ഇതാ മാങ്ങയൊക്കെ കഴിഞ്ഞു കണ്ടോ. ഇതിന്റെ മുകളിലൊക്കെ ഉണ്ടാവാറുള്ളതാണ് നിറ ഇപ്രാവശ്യം, ഇവിടത്തെ ഒന്നും ഇല്ല, ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടായിരുന്ന മാവാണ്, അതിന്റെ മുകളിലുണ്ടായിരുന്ന മാങ്ങയുടെ അത്ര എത്ര അറിയാം. ഞാൻ കാണിച്ചിരുന്നു ഇവിടെ ഇങ്ങനെ നമ്മള് പടിക്കൽ ഇങ്ങനെ വീണ് കിടന്ന്, അതെ കുറച്ചൊന്നുണ്ടായിരുന്നു. എന്ന് രാവിലെ എണീറ്റ് വരുമ്പോ ഇവിടെ മുഴുവനെ മാങ്ങ വീണ് കിടക്കും. പ്രതും ഇങ്ങനെ പോയി പറിക്കിരുന്നൊക്കെ കാണിച്ചിരുന്നില്ല ഞാൻ ഇപ്രാവശ്യം. പക്ഷെ അതിൻ്റെ മുകളിലൊക്കെ ഭയങ്കര കുറവാണ്ടായത്. എന്തായാലും അങ്ങനെ, എന്തായാലും നമുക്ക് കാണിക്കാം. പിന്നീടല്ല അമ്മമ്മേ, ഇനിയിപ്പോൾ നമ്മളെ അടുത്ത മാസം എന്ന് പറയുന്നത് നമുക്ക് ഗംഭീര മാസമാണ്, കർക്കിടക മാസം. വരുന്നു കർക്കിടക മാസം കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. ആ അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോൻ്റെ താഴെ ഞാനിങ്ങനെ ചോദിച്ചിരുന്നു, അപ്പോൾ ആൾക്കാർ കുറേ പേര് പറഞ്ഞത് എന്താ അറിയോ, കർക്കിടക കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളത് കർക്കിടക മാസമല്ലേ വരുന്നത്, അമ്മയുടെ അടുത്തും അമ്മമ്മയുടെ കരത്ത് കുട്ടികളൊക്കെ എങ്ങനെയാണ്, അമ്മ കേൾക്കുന്നുണ്ടോ? അവരുടെയൊക്കെയും കുട്ടികൾക്ക് രാമായണം വായിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. അതായത് എങ്ങനെയാണ്, അതിന് വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര വഴികളുണ്ടല്ലോ, ഇതാണ് തുറന്നായാലും കേൾക്കാറില്ലേ രാമായണം. ആ അപ്പൊ അതിന് ഇപ്പൊ പാറുംമൃതൊക്കെ വായിക്കുന്നതൊക്കെ ഇങ്ങനെ അവര് കാണുന്നുണ്ട്. ആ അപ്പൊ അതുപോലെ
അപ്പൊ എന്തൊക്കെയാണ് ചെയ്യേണ്ട അങ്ങനെ കാര്യങ്ങളൊക്കെ കൊറേയൊക്കെ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ആ ഒരു മാസത്തിൽ ഇവിടെ കടന്നു പോകുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യവും പറയാ. കാരണം ഇവിടെ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് അപ്പൊ കർക്കിടക മാസമാണ്, നമ്മൾ ഇങ്ങനെ വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒന്നൊന്നര ആഴ്ചയേ ഉള്ളൂ മഴ ചാരിയപ്പോഴേക്കും. മഴ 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 എപ്പോഴും മഴ. ഇവിടെ അമ്മമ്മയാണ് എപ്പോഴും മഴ വന്നാൽ ഓടും ഡ്രസ് എടുത്തേക്ക്. ആ മഴ അപ്പോഴേക്കും മഴയും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മഴ. അമ്മയുടെ ഗാർഡൻ ടൂറ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുറേ പേര്. അമ്മയുടെ ഗാർഡനിൽ ഇവർ ഞങ്ങൾക്ക് പൂക്കളിനെയും ചെടികളെയും പറ്റിയൊക്കെ പറഞ്ഞിരുന്നുള്ളത് പറയാം. പക്ഷേ ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ടേ അധികം എല്ലാത്തിൻ്റെ മുകളിലും അങ്ങനെ വല്ലാണ്ട് പൂക്കളില്ല. അപ്പോൾ പൂക്കളൊക്കെ നിറയെ വിരിയട്ടെ, ആ സമയത്ത് ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നിറയെ പൂക്കളൊക്കെ ആയിരിക്കും, അപ്പോൾ ആ സമയത്തേക്കൊക്കെ നമ്മൾ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിലാണ് കഴിഞ്ഞ വർഷം കുറേ മാങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് തന്നെയാണ് എല്ലാ വർഷവും ഇട്ട് വയ്ക്കാറ്, കാരണം വലിയ ഭരണിയാണ്. ഇതിനെ നമ്മൾ ഉപ്പുമാങ്ങ ഭരണിയെന്നോ ചീന ഭരണിയെന്നോ അങ്ങനെയൊക്കെ പറയും. കാരണം നല്ല വലുതാണ്, നമുക്ക് ഒരുപാട് മാങ്ങ അതിൽ കൊള്ളും. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്നു നോക്കാം എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കാം കേട്ടോ. ചെറുതായിട്ടൊരു പൂപ്പലൊക്കെ വരും, പക്ഷെ അതൊരു കഴുകിയാ പോകുന്നതേ ഉള്ളു അല്ലേ. ചെറിയൊരു പൂപ്പല് മേൽഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ എന്താ വെച്ചാൽ മുഴുവനായിട്ട് മാങ്ങ മുങ്ങി കിടക്കില്ലല്ലോ, അതുകൊണ്ടാണ് ആ പൊങ്ങിയിട്ടേ കിടക്കുള്ളൂ. അപ്പൊ ആ പൂപ്പല് ആ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടെങ്കിൽ ഇങ്ങനെ പൂപ്പല് വരില്ല എന്നാണ്. അപ്പൊ അത് ഒഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു പൂപ്പല്. കണ്ട മാങ്ങ എടുത്തതിന് ശേഷം കഴുകിയതിന് ശേഷം വെച്ചതാണ് കേട്ടോ. ഇതാണ് അപ്പൊ കഴിഞ്ഞ വർഷം നമ്മള് ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങ. ആ അതെ, നല്ല ഇഷ്ടമുള്ളവർക്ക് ഇത് മാത്രം മതി. ഇങ്ങനെ തന്നെ അങ്ങോട്ട്, കാരണം ഉപ്പുണ്ട് മധുരം ഉണ്ട്. ഇതിങ്ങനെ ചോറിലേക്ക് ചീനമുളകും കൂട്ടി അതുപോലെ അങ്ങോട്ട് കളഞ്ഞ് ചോറിലേക്ക് നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞ് കൂട്ടിയിട്ടൊക്കെയാണ് കഴിക്കുക. അതാണ് ഇഷ്ടമുള്ളവരുടെ ഭക്ഷണം. ഇല്ല ഇല്ല, അങ്ങനെ അളിഞ്ഞിട്ടൊന്നുമില്ല കണ്ടോ. നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ പേര് അതെ, നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മാങ്ങ കാണിക്കുമോ, അത് എങ്ങനെയാ അപ്പം ഇരിക്കണേ എന്നുള്ളത് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ അതേപോലെ തന്നെ ഉണ്ട്, നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ. അതാ കണ്ടോ, ദാമമ്മ മുറിച്ച് കാണിച്ചു തരാം. കണ്ട അതേപോലെ തന്നെ ഉണ്ട്, ആ പഴുത്ത മാങ്ങ മുറിച്ച് വെച്ചത് അതേപോലെ. ഒരു വർഷമായി ഇപ്പൊ ഇരിക്കുന്നു കേട്ടോ. എന്നാ കഴിച്ചു നോക്കൂ എങ്ങനെ ഉണ്ട് ടേസ്റ്റും കൂടെ. ഒന്ന് ഉപ്പ് ഉപ്പ് കഴിക്കാൻ പാടില്ല അമ്മയ്ക്ക്, പ്രഷർ ഉണ്ട്. എന്നാ ഒരു പീസ് എനിക്ക് തരൂ മുറിച്ചിട്ട് ഞാൻ കഴിച്ചേക്കാം. നല്ല ഉപ്പല്ലേ. ഉപ്പുള്ളത് കഴിച്ചിട്ട് അമ്മമ്മയുടെ മുഖം കണ്ട് കഴിക്കുമ്പോൾ നല്ല പുളിയാണ് കേട്ടോ. നല്ല പുളി ഉണ്ടാവും, കാരണം അതിൻ്റെ നല്ല മധുരമുള്ള മാങ്ങയാണ് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഉപ്പുവെള്ളത്തിൽ ഇങ്ങനെ കിടക്കല്ലേ, ഉപ്പുവെള്ളത്തിൽ ഇങ്ങനെ കിടന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു രുചി എന്താണെന്ന് വെച്ചാൽ അത് മാറിയിട്ട് ശരിക്കും ഉപ്പ് ആ ഒരു പുളി ആ ഒരു ടേസ്റ്റിലേക്ക് അത് മാറുമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല പുളിയാണ് കേട്ടോ. പുളി ഇഷ്ടമുള്ളവർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് പുളി കഴിക്കുമ്പോൾ തീരെ വയ്യ. അതുകൊണ്ടാണ്, പക്ഷെ എന്നാലും നല്ല രസമാണ്. അത് ഇഷ്ടമായിട്ട് കഴിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷെ മധുരം പോയിട്ടുണ്ടല്ലേ, മധുരം പോയിരുന്നു ഉപ്പുമാങ്ങ ഇപ്പോ. അതെ, ഒരു കൊല്ലല്ലേ, ഒരു കൊല്ലം ആയില്ലേ. അപ്പൊ അതാ ഒരു കൊല്ലത്തിലേറെ. ഇനിയിപ്പത് കഴിക്കണത് ഇപ്പൊ കാണാട്ടോ. പനി പിടിക്കണം, മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് പനി പിടിക്കണമെന്ന് നോക്കട്ടെ. ആവും ടീച്ചർ അത് കാണുന്ന എല്ലാവരും വായിൽ വെള്ളം വരും. നല്ല ഇഷ്ടം കേട്ടോ പാറൂര്.
ഈ മാങ്ങ ഇങ്ങനെ കാണുമ്പോ അപ്പൊ എനിക്ക് ഓർമ്മ വരെ ആരെയെന്നറിയോ, ഉണ്ണീനെ. ഖത്തറിൽ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഉണ്ണി, അവൻ എപ്പോഴും ചോദിക്കണ കാര്യാണേ. പത്തനംതിട്ടയില് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അവൻ എപ്പോഴും ചോദിക്കും. അവരെ വീട്ടിലെല്ലാവർക്കും നമ്മൾ അന്ന് കൊണ്ടുപോയി പോകുമ്പോ കൊണ്ടുപോയില്ലോ, എന്നിട്ട് അവർക്കൊക്കെ എന്തോ ഒരു ഇഷ്ടം, അത് വെറുതെ ഇരുന്ന് ഇത് ഇങ്ങനെ കഴിക്കുമായിരുന്നു. ഇതൊരു സ്പെഷ്യൽ ഉപ്പ് മാങ്ങ, പഴുത്ത മാങ്ങ, പഴുത്ത ഉപ്പ് മാങ്ങ. വേണ്ട, അടിച്ച് വലിക്കുന്ന ഉണ്ടോ അങ്ങനെ നിന്നിട്ട്. ഇത് കാണുന്ന അതെ, ഇത് കഴിക്കുന്ന എല്ലാവർക്കും വയർക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും വരാതിരുന്നാൽ ഇത് കഴിക്കുന്ന എല്ലാവരുടെയും വായിൽ വെള്ളം വരും. അമ്മ അത്ര മനോഹരമായിട്ട് കഴിക്കുന്നുണ്ട്. ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ചീനമുളകാണ് കേട്ടോ, ഈ ചീനമുളകും കൂടിയിട്ട് ആ മാങ്ങ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത്. വേണ്ട, കഴിച്ച ഈ പഴുത്ത മാങ്ങ ഇങ്ങനെ കടിച്ച് വലിച്ച് കഴിക്കണ്ടേ, അപ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ. മേലിക്കൂടെ ഒന്നും പോണ്ട, കയ്യുമ്പോൾ കൂടി മേലിക്കൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ച് അതൊക്കെ നിറന്നാക്കി തുടച്ച്. ആ അത് തന്നെ, ഇതാണ് മാങ്ങ കഴിക്കുന്ന ശരിക്കുള്ള രീതി അല്ലേ. ആയി വാ, എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ്, നല്ല രസല്ലേ, സൂപ്പർ ടേസ്റ്റ് ഉള്ള മാങ്ങയാണേ. നല്ല പുളി ഉണ്ടോ, പുളിയൊന്നുമില്ല, മധുരല്ലേ, ചെറിയ പുളി, മധുരമുണ്ട്, നല്ല രസമുണ്ട്. മാങ്ങ കഴിക്കുന്നത് എൻജോയ് തോട്ടിരിക്കണം. കഴിഞ്ഞ എങ്ങനെയുണ്ടായിരുന്നു മാങ്ങ, എങ്ങനെയാണ് മാങ്ങ കഴിക്കേണ്ടത്? തോല് അങ്ങനെയല്ല അമ്മന്ന്, തോലൊക്കെ അങ്ങനെ കടിച്ച് പറിച്ച് ചീന്തി കളഞ്ഞ് എന്നിട്ടൊക്കെ ഇങ്ങനെ ഈന്തി കഴിക്കണം, അതാണ് മാങ്ങ കഴിക്കുന്ന രീതി അല്ലേ. മനസ്സിലായോ, ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ വിളിക്കുന്നത്, അപ്പൊ തലയിൽ ഓടിയില്ല, അത് കഴിഞ്ഞപ്പോഴാ മനസ്സിലായേ. ആണോ, നന്ദിക്ക് തോണ പോവാൻ വിളിക്കണേ. പോക്കോ, എന്തുണ്ടോന്ന്, ഇനി ഇടിയാണ് സ്വന്തമായിരുന്നേ. അപ്പം നമ്മൾ ഉപ്പിലിട്ട് വെച്ച പഴുത്ത മാങ്ങി, ഉപ്പിലിട്ട് വെച്ച ചീനമുളകൊക്കെ കണ്ടില്ലേ, ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ട് ഊണ് കഴിക്കുക, അത്ര തന്നെ വേണ്ടു. അപ്പം ഇതന്നെയല്ലോ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും വീട്ടിൽ ഒരുപാട് മാങ്ങിക്കുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ. അപ്പോൾ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്കത് ഭയങ്കര യൂസ്ഫുള്ളാവും, നമുക്ക് മാങ്ങ കൂട്ടാൻ വയ്ക്കാനോ അതുപോലെ എടുത്ത് കഴിക്കാനോ ഒക്കെ നല്ല രസമായിട്ട്, ചോറിൽ കൂട്ടി കഴിക്കാനോ ഒക്കെ നല്ല ഇഷ്ടമായിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. ബൈ.